ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഗ്രേവിയുടെ റെസിപ്പിയാണ്. വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ ഗ്രേവിയാണ് കേട്ടോ ഇത്. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. വീഡിയോ കണ്ടിട്ട് റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുന്ന കാര്യം മറക്കരുത്. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ അതും കൂടെ. അപ്പോൾ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മലവാട്ടി ചിക്കൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കിലോഗ്രാം ചിക്കനാണ് നമ്മൾ ഗ്രേവി തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചൂടായ ശേഷം അതിലേക്ക് സ്മാൾ സൈസിലുള്ള ഒരു 2 സവാള എടുത്തിട്ട് കനം കുറഞ്ഞരിഞ്ഞിട്ട് എണ്ണയിലിട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നോർമലി നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്ന പോലെ തന്നെ സവാള ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇത് ഈ ഒരു രീതിയിലാകുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ആ സെയിം എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. കറിവേപ്പിലേക്ക് നമ്മുടെ കൈകളതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലേക്ക് കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കൂടും. അപ്പോൾ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ കൂടുതലായിട്ട് തന്നെ ഉപയോഗിക്കുക. ഇപ്പോൾ കറിവേപ്പിലയും റെഡി ആയിട്ടുണ്ട്. അത് പാനിൽ നിന്നും കോരി മാറ്റി കൊടുക്കാം. ഇനി ഈ ബാക്കി വന്ന ഓയിലിലാണ് നമ്മൾ ചിക്കൻ ഗ്രേവി തയ്യാറാക്കിയെടുക്കുന്നത്. ഗ്രേവി തയ്യാറാക്കുന്നതിന് മുമ്പ് ചിക്കനൊന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ചിക്കനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് തുടങ്ങാം. 1 കിലോഗ്രാം ചിക്കനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ചെറിയൊരു സവാള അരിഞ്ഞിട്ടിട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു 2 തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ നോർമൽ ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡറും ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഇനി ജീരകത്തിൻ്റെ പൊടി കയ്യിലുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഇനി ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 2 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കണം. ഈ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നത് നമ്മുടെ ചിക്കന് ചെറുതായിട്ടൊരു മധുരവും ഒരു പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കയ്യിലുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്താലും മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ഇനി എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം. ഇപ്പോൾ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. മിനിമം ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. സമയമുണ്ടെങ്കിൽ ഒരു 1-2 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്. ഞാനിവിടെ ഒരു അരമണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം നമുക്ക് ഗ്രേവി തയ്യാറാക്കി തുടങ്ങാം. ഒരു പാൻ സ്റ്റേവിൽ വെച്ച് കൊടുത്തിട്ട് ചൂടായ ശേഷം നേരത്തെ നമ്മൾ സവാള ഫ്രൈ ചെയ്ത് ബാക്കിയുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായ ശേഷം ഒരു 1/4 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജീരകം എണ്ണയിൽ കിടന്നൊന്ന് പൊട്ടി വന്ന ശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയ ശേഷം അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു തവി ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ആദ്യം ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഒരു 20 to 25 മിനിറ്റ് വരെ വേവിച്ചെടുക്കേണ്ടി വരും. കൂടുതൽ വെള്ളമൊന്നും ചേർക്കാതെ വേവിച്ചെടുക്കുന്നത് കൊണ്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും ചിക്കനിൽ നിന്ന് അത്യാവശ്യം ഗ്രേവിയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു 20-25 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ലാസ്റ്റായിട്ട് നമ്മുടെ ചിക്കനെ മണവാട്ടി ചിക്കനാക്കുന്ന കുറച്ച് പണിയും കൂടി നമുക്ക് ബാക്കിയുണ്ട്. ആദ്യം തന്നെ നമ്മൾ സവാള ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിരുന്നു, അതിട്ട് കൊടുക്കാം. ചിക്കനൊക്കെ വെന്ത് സെറ്റായതിനു ശേഷം ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ സവാള ഫ്രൈ ചെയ്തത് ചിക്കൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ വിതറി കൊടുക്കുക. അതുപോലെ കുറച്ച് ഗരം മസാല പൊടിയും കൂടെ വിതറി കൊടുക്കണം. ഇനി മല്ലിയിലയുടെ ഫ്ലേവർ താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രം മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മണവാട്ടി ചിക്കൻ ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ്. ചപ്പാത്തി, പൊറോട്ട, നെയ്ച്ചോറ് എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനായിട്ട് വരുന്ന നല്ലൊരു ചിക്കൻ ഗ്രേവിയാണ്. എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
റെസിപ്പി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക്